ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ അവിടുന്ന് കാട്ടുകോഴികൾ 3 എൻ്റെ കയ്യിൽ വന്ന് അരി കൊത്തി തിന്നെയാണ്. ചേച്ചിയുടെ കയ്യിൽ നിന്ന് അരി കൊത്തി തിന്നലുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഉണ്ടാവില്ല. അവർക്ക് സംശയമുണ്ട് ഞാൻ ആള് മാറി എന്നുള്ളത്. പിന്നെ പട്ടികളുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ അവർക്കൊരു പേടി മയിലിൻ്റെ, പിന്നെ ആളിൻ്റെ വാസനയും മാറിയില്ലേ. എന്നാലും ഒരു വന്ന് 3 പേരും കൊത്തി തിന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ വന്ന് കയ്യിൽ നിന്ന് കൊത്തി തിന്നണ പരിപാടിയൊന്നുമില്ല. ഇവർ മാറി മാറി 3 വന്ന് കൊത്തി തിന്നു. എനിക്ക് സൗണ്ട് ഇല്ല, കുറച്ച് ദിവസമായിട്ട്. ഇന്ന് ക്ലിയർ ആയില്ല. എന്നാലും അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് ഞാൻ ഒന്ന് സൗണ്ട് നോക്കിയതാ ക്ലിയർ ഉണ്ടോ എന്നുള്ളത്. ശരിയായി ചിലപ്പോൾ നാളെ തൊട്ടിട്ട് ഇടാൻ പറ്റും. അതുവരെ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണേ, നല്ല പ്രോത്സാഹന സപ്പോർട്ടും തരണേ. എനിക്ക് വേറെ ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ദയവായി ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു.